ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വൻസ് വേൾഡിലേക്ക് സ്വാഗതം. കറണ്ട് അഫയേഴ്സ് 2023 സെപ്റ്റംബർ 11 മുതൽ 15 വരെയുള്ള കുറച്ച് പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പരമ്പരാഗത കൈത്തൊഴിൽ എടുക്കുന്നവർക്കുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഏതാണ്? വിശ്വകർമ്മ യോജന പദ്ധതി. എത്ര ഇന്ത്യൻ നഗരങ്ങളിലാണ് വിശ്വകർമ്മ യോജന ആരംഭിക്കുന്നത്? 70. ഇന്ത്യൻ വ്യോമസേന സ്പെയിനിൽ നിന്നും വാങ്ങിയ യുദ്ധ വിമാനം ഏതാണ്? C-295. ഏത് കമ്പനിയിൽ നിന്നാണ് C-295 ട്രാൻസ്പോർട്ട് വിമാനം ലഭിച്ചത്? എയർബസ്. ഊർജം, നിക്ഷേപം, ഡിജിറ്റൽ രംഗത്തെ സഹകരണം എന്നിവ വർദ്ധിപ്പിക്കാൻ ഇന്ത്യയുമായി 8 കരാറുകൾ ഒപ്പുവെച്ച രാജ്യം? സൗദി അറേബ്യ. അടുത്തിടെ അന്തരിച്ച ക്ലോണിങ്ങിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി? ഇയാൻ വിൽമുട്ട്. ഇയാൻ വിൽമുട്ട് ആദ്യമായി ക്ലോൺ ചെയ്തെടുത്ത മൃഗമാണ് ഡോളി എന്ന ചെമ്മരിയാട്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾ സുഗമമാക്കുന്നതിന് ഇന്ത്യ ഏത് രാജ്യത്തോടൊപ്പം ചേർന്നാണ് ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസിംഗ് ബ്രിഡ്ജ് ആരംഭിച്ചത്? UK. ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഡാം സുരക്ഷ സംബന്ധിച്ച അന്താരാഷ്ട്ര സമ്മേളനം സംഘടിപ്പിച്ചത്? ജലശക്തി മന്ത്രാലയം. ജയ്പൂരിലായിരുന്നു ഡാം സുരക്ഷ സംബന്ധിച്ച അന്താരാഷ്ട്ര സമ്മേളനം നടന്നത്. ഉറപ്പുള്ളതും സുരക്ഷിതവുമായ അണക്കെട്ടുകൾ രാജ്യത്തിൻ്റെ അഭിവൃദ്ധി ഉറപ്പാക്കുന്നു എന്നതായിരുന്നു പ്രമേയം. ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ്റെ ഡാറ്റ അനുസരിച്ച് ലോകത്തിലെ ഏറ്റവും അപകടകരമായ കര കുടിയേറ്റ പാത ഏതാണ്? US, മെക്സിക്കോ അതിർത്തി. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന TN ശേഷന്റെ ആത്മകഥയുടെ പേര്? ത്രൂ ദി ബ്രോക്കൺ ഗ്ലാസ്. G20 രാജ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യ വികസിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ? G20 ഇന്ത്യ. ഭാരത് ഡ്രോൺ ശക്തി 2023 ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏതാണ്? ഗാസിയാബാദ്. ഏത് രാജ്യത്തെ സുപ്രീം കോടതിയാണ് രാജ്യത്തുടനീളം ഗർഭച്ഛിദ്രം കുറ്റവിമുക്തമാക്കിയത്? മെക്സിക്കോ. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾക്കും മറ്റ് മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപനങ്ങൾക്കും സൈബർ സുരക്ഷയും സൈബർ പ്രതിരോധ ചട്ടക്കൂടും ശക്തിപ്പെടുത്തുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച സ്ഥാപനം? സെബി. ഹാങ്ഷൗ ഏഷ്യൻ ഗെയിംസിലെ ഇന്ത്യൻ സംഘത്തിൻ്റെ ഔദ്യോഗിക സ്പോൺസർ ഏത് കമ്പനിയാണ്? അമുൽ. ഇന്ത്യയിലെ ഏത് സ്ഥാപനമാണ് 1 Week 1 Lab പ്രോഗ്രാം സംഘടിപ്പിച്ചത്? കൗൺസിൽ ഓഫ് സയൻറ്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ റിസർച്ച്, CSIR. ഏത് രാജ്യത്തിൻ്റെ പ്രസിഡന്റായാണ് തർമൻ ഷൺമുഖരത്നം തിരഞ്ഞെടുക്കപ്പെട്ടത്? സിംഗപ്പൂർ. സോളാർ മിഷൻ ആദിത്യ L1 ട്രാക്ക് ചെയ്യാൻ ഇന്ത്യയെ സഹായിക്കുന്ന ബഹിരാകാശ ഏജൻസി ഏതാണ്? യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി, ESA. പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഉപഗ്രഹം? VSAT. തിരുവനന്തപുരം പൂജപ്പുരയിലെ LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്പേസ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് വിമൻ എഞ്ചിനീയർഡ് സാറ്റലൈറ്റ് VSAT നിർമ്മിച്ചത്. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കുകയാണ് VSAT ലക്ഷ്യം. കേരള പോലീസിൽ നിന്നും UN സമാധാന സേനാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആര്?
കെ പ്രീത. ഭൂകമ്പത്തിൽ തകർന്ന മൊറോക്കോയിലെ യുനെസ്കോ പൈതൃക നഗരം ഏതാണ്? മാരക്കേഷ്. 2023 സുകുമാർ അഴീക്കോട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോർജ് ഓണക്കൂർ. സിവിസ് പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ? ഡോക്ടർ സുമേഷ് ശശിധരൻ. ഗവേഷണത്തിനും ശാസ്ത്ര നവീകരണ പരിപാടിക്കുമുള്ള യൂറോപ്യൻ യൂണിയന്റെ പ്രധാന ഗ്രാൻഡ് പ്രോഗ്രാമായ ഹൊറൈസൺ യൂറോപ്പാണ് പുരസ്കാരം നൽകുന്നത്. ഏത് തെക്കൻ ഏഷ്യൻ രാജ്യത്ത് ഇന്ത്യൻ എംബസി തുടങ്ങുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്? തിമോർ ലെസ്റ്റ്. 2023 സെപ്റ്റംബർ 7 ജക്കാർത്തയിൽ നടന്ന ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിലാണ് പ്രധാനമന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയത്. ദി ലോ ട്രസ്റ്റിൻ്റെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി ലഭിച്ച മുൻ കേരള മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി. ഗ്രീസ്, ബൾഗേറിയ, ലിബിയ എന്നീ രാജ്യങ്ങളിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഏതാണ്? ഡാനിയൽ. കഥകളി കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമൻ്റെ ആത്മകഥ? സ്ത്രൈണം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധ വിമാനത്താവളം നിലവിൽ വരുന്നത് എവിടെയാണ്? ലഡാക്കിൽ. ഭിന്ന ലിംഗക്കാർക്ക് 1000 രൂപ പ്രതിമാസ പെൻഷൻ അനുവദിച്ച സംസ്ഥാനം? ജാർഖണ്ഡ്. 2023 സ്പിനോസ പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജയായ ശാസ്ത്രജ്ഞ? ജോയിത ഗുപ്ത. ഡച്ച് നോബൽ സമ്മാനം എന്നാണ് സ്പിനോസ പുരസ്കാരം അറിയപ്പെടുന്നത്. ആണവായുധ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഉത്തര കൊറിയയുടെ ആദ്യ അന്തർവാഹിനി? ഹീറോ കിം കുൻ ഒക്. ഇന്ത്യയിലെ ആദ്യ സോളാർ റൂഫ് സൈക്ലിംഗ് ട്രാക്ക് നിലവിൽ വന്ന നഗരം? ഹൈദരാബാദ്. ആദിശങ്കരാചാര്യരുടെ 108 അടി ഉയരമുള്ള പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന നഗരം? ഓംകാരേശ്വർ. മധ്യപ്രദേശിലാണ് ഓംകാരേശ്വർ. മാന്ദാദ പർവ്വതത്തിലാണ് ഈ നിർമ്മാണം പൂർത്തിയായിട്ടുള്ളത്. ഏകാത്മത കീ പ്രതിമ അല്ലെങ്കിൽ സ്റ്റാച്യു ഓഫ് വണ്ണസ് അഥവാ ഏകത്വത്തിൻ്റെ പ്രതിമ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഏകാത്മധാം എന്ന ശങ്കരാചാര്യരുടെ പ്രതിമ നിർമ്മിക്കാൻ ഏകദേശം 2000 കോടി രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോർമർ നിലവിൽ വന്ന നഗരം ഏത്? ബെംഗളൂരു. പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്കായി സബൽ യോജന എന്ന പേരിൽ പുതിയ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത്? ഹിമാചൽ പ്രദേശ്. ഇന്തോനേഷ്യയുടെ ആദ്യ ഗോൾഡൻ വിസ നേടിയ വ്യക്തി ആരാണ്? സാം ആൾട്ട്മാൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് അടുക്കുന്ന ആദ്യ കപ്പൽ ഏതാണ്? സെൻഹുവ 15. ചൈനയിലെ ഷാങ്ഹായി തുറമുഖത്തു നിന്നും തുറമുഖത്തിനാവശ്യമായ കൂറ്റൻ ക്രെയിനുകൾ വഹിച്ചുകൊണ്ടാണ് ആദ്യ കപ്പൽ എത്തുന്നത്. 2023 US ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? അമേരിക്കക്കാരിയായ കൊക്കോ ഗാഫ്. 2023 US ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? സെർബിയക്കാരനായ നൊവാക് ജോക്കോവിച്ച്.